നമസ്കാരം, ഞാൻ ഡോക്ടർ ബ്രിജേഷ്. സ്വാഗതം കരിയർ പാത്വേയിലേക്ക്. ലോകത്തെ ഏത് രാജ്യത്താണ് നാം എല്ലാവരും പോകുവാനും സെറ്റിലാകുവാനും ഒക്കെ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളിൽ പലരും ഉത്തരം പറയുക അമേരിക്ക, US എന്നുള്ളതായിരിക്കും. എന്നാൽ ഈ അമേരിക്കയിൽ അവിടുത്തെ പഠനം നമ്മൾ പരിഗണിക്കാതിരിക്കുവാനായിട്ട് രണ്ട് മൂന്ന് മുഖ്യ കാരണങ്ങളുണ്ട്. ഒന്ന്, വളരെ ഉയർന്ന പഠന ചെലവ്, ഫീസ്, അതല്ലെങ്കിൽ വിസ കിട്ടുവാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ഒന്നും അല്ലെങ്കിൽ അഡ്മിഷൻ ലഭിക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ. എന്നാൽ അറിയുക, ഈ കാനഡയിലും UK അതല്ലെങ്കിൽ എന്തിന് ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഒക്കെ പഠിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ USA പഠിക്കുവാനായിട്ട് അവസരങ്ങളുണ്ട്. അതും ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ തന്നെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനുള്ള അവസരങ്ങളുമുണ്ട്. ഏറ്റവും ആകർഷകമായ ഘടകം വിസ ലഭിച്ചതിന് ശേഷം, അഡ്മിഷൻ ലഭിച്ച് വിസ ലഭിച്ചതിനു ശേഷം മാത്രം കോഴ്സ് ഫീ അടച്ചാൽ മതിയാകും എന്നുള്ളതാണ്. ഇനി പഠനം PG ആണെങ്കിൽ 5-year വാലിഡിറ്റി ഉള്ള വിസയാണ് ലഭിക്കുക. അതായത് 1.5 വർഷത്തെ നിങ്ങളുടെ മാസ്റ്റേഴ്സ് PG പഠനത്തിന് ശേഷം ഏതാണ്ട് 3.5 വർഷം ആ രാജ്യത്ത് നിൽക്കാനായിട്ട് കഴിയും. പിന്നീട് H1B വിസയിലേക്ക് മാറുന്നതിനുള്ള അവസരങ്ങളുമുണ്ട്. അതുമാത്രമല്ല, അഡ്മിഷൻ ലഭിക്കുവാനായിട്ട് IELTS ഒരു 6 സ്കോറ് നേടിയാൽ മതിയാകും. GRE, GMAT പോലെയുള്ള പരീക്ഷകളൊന്നും പാസ്സാകേണ്ട കാര്യവുമില്ല. അതിലൊക്കെ ഉപരി ഈ കരിയർ ഗ്യാപ്പ് അല്ലെങ്കിൽ ഏജ് ഓവർ, അതല്ലെങ്കിൽ അരിയർ ഹിസ്റ്ററി, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പം ഈ വിദേശത്ത്, പ്രത്യേകിച്ച് USA കുറഞ്ഞ ചെലവിൽ പഠിക്കുവാനായിട്ടുള്ള ഒരു മികച്ച അവസരം കണ്ടെത്തിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന അതേപോലെയുള്ള കരിയർ അറിവുകൾ അല്ലെങ്കിൽ തൊഴിൽ അവസരങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. വീണ്ടും സ്വാഗതം കരിയർ പാത്വേയിലേക്ക്. ആമുഖം വേണ്ടാത്ത രാജ്യമാണ് USA. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി, ലോകത്തിൻ്റെ സമ്പത്തിൻ്റെ ഏതാണ്ട് 30% കൈയാളുന്നത് USA ആണ്. ഏറ്റവും വളർച്ച നേടിയ രാജ്യങ്ങളിലൊന്ന്, മികച്ച സോഷ്യൽ സെക്യൂരിറ്റി ഉള്ള രാജ്യം, അതിലെല്ലാം ഉപരി അതിസുന്ദരമായ രാജ്യം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും കണ്ടിരിക്കണം എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യം. എല്ലാറ്റിലും ഉപരി US എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് പറയുവാനായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് അതും ലഭ്യമാകും. അപ്പം ഒരു ഇൻ്റർനാഷണലി ആക്സെപ്റ്റഡ് ആണ് ഈ US ഡിഗ്രികൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഈ USA ബാച്ചിലേഴ്സ് ഡിഗ്രി, അതായത് UG ഡിഗ്രിയും മാസ്റ്റേഴ്സ് PG ഡിഗ്രിയും ഒക്കെ വിവിധ വിഷയങ്ങളിൽ ലഭ്യമാകുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലെ അവസരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് 100 പഴക്കമുള്ള 1925 ആരംഭിച്ച ഒരു യൂണിവേഴ്സിറ്റി, 72 രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. നാഷണലി തന്നെ റാങ്ക്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി. അവിടുത്തെ അവസരങ്ങളാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഏതാണ്ട് 60+ വിഷയങ്ങളിൽ ബാച്ചിലേഴ്സ് UG ഡിഗ്രി പഠിക്കുന്നതിനും 26 വിഷയങ്ങളിൽ മാസ്റ്റേഴ്സ് PG ഡിഗ്രി പഠിക്കുന്നതിനും അവസരങ്ങളുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ PG ഡിഗ്രി പഠിക്കുന്ന അവസരങ്ങളെക്കുറിച്ചായിരിക്കും കൂടുതൽ സൂചിപ്പിക്കുക. ബാച്ചിലേഴ്സ് ഡിഗ്രി അവസരങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിക്കാം. ഏതായാലും ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കട്ടെ, ഈ യൂണിവേഴ്സിറ്റിയിലെ പഠന അവസരങ്ങളെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ ഈ അവസരം ഒരുക്കുന്ന കൺസൾട്ടൻസി നിങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതായിരിക്കും. ഈ യൂണിവേഴ്സിറ്റിയിലെ കൂടുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ മാസ്റ്റേഴ്സ് കോഴ്സുകളുടെയും കാലാവധി, ഡ്യൂറേഷൻ 1.5 വർഷമാണ്. പഠിക്കുന്ന സമയത്തും പഠനശേഷവും ഒക്കെ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലികൾ ചെയ്യാം. CPT, OPT എന്നൊക്കെ ആയിരിക്കും ഇത് അറിയപ്പെടുക. CPT എന്നുള്ളത് ഈ പഠന സമയത്തുള്ള പാർട്ട് ടൈം ജോലി എന്നാണെങ്കിൽ, OPT എന്നുള്ളത് സ്റ്റേ ബാക്ക് സമയത്ത് ഞങ്ങൾ ജോലി ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. പാർട്ട് ടൈം ജോലികൾ ലഭ്യമാണ് എന്ന് മാത്രവുമല്ല, ഈ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ തന്നെ പാർട്ട് ടൈം ജോലികൾ ലഭ്യമാണ് എന്നുള്ളത് ഒരു ആകർഷക ഘടകമാണ്. അതേപോലെ മിനിമം ഒരു അവറിൽ ഏതാണ്ട് $15 വരെ ലഭ്യമാകും. അപ്പോൾ ഈ 1.5 വർഷത്തെ കോഴ്സിന് ശേഷം പിന്നീട് വിസ കാലാവധിയിലുള്ള 3.5 വർഷം, ആ സ്റ്റേ ബാക്ക് കാലത്ത് നിങ്ങൾക്ക് USA തുടർന്നുകൊണ്ട് പാർട്ട് ടൈം ജോലി ചെയ്യുവാനായിട്ട് കഴിയും. പിന്നീട് H1B വിസ നേടി ആ രാജ്യത്ത് തന്നെ തുടരുവാനായിട്ട് അവസരങ്ങളുണ്ട്. ഇനി എന്താണ് ഇവിടെ പഠിക്കുവാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ? മിനിമം ഒരു 65% മാർക്ക് ഡിഗ്രിക്ക് നേടിയവർക്ക് അപേക്ഷിക്കാം.
ബാക്ക്ലോഗ്സ് ക്ലിയർ ചെയ്തവർക്കും ഇയർ ഗ്യാപ്പ് ഉള്ളവർക്കുമൊക്കെ ഏജ് റെസ്ട്രിക്ഷൻ ഒന്നുമില്ലാതെ പഠിക്കുവാനായിട്ട് കഴിയും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ IELTS 6 നേടിയിരിക്കണം, അതല്ലെങ്കിൽ മറ്റ് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റുകൾ. ഉദാഹരണത്തിന് PTE ആണെങ്കിൽ PSN ടെസ്റ്റ് അതാണെങ്കിൽ ഒരു 53%, അതല്ലെങ്കിൽ TOEFL 79, ഇനി ഡുലിംഗോ ആണെങ്കിൽ 100, ഇതൊക്കെയാണ് മിനിമം സ്കോറ് നിങ്ങൾ നേടിയിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഈ US വിസയുടെ ഇൻ്റർവ്യൂവിലൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം. ചുരുക്കം ചിലതൊഴിച്ച് മിക്കവാറും എല്ലാ കോഴ്സുകൾക്കും ഈ GRE അല്ലെങ്കിൽ GMAT പോലെയുള്ള പരീക്ഷകളൊന്നും പാസ്സാകേണ്ടതില്ല. നമ്മുടെ രാജ്യത്ത് 3 ഇയർ അല്ലെങ്കിൽ 4 ഇയർ കോഴ്സ് കഴിഞ്ഞവർക്കും ഒക്കെ ഈ മാസ്റ്റേഴ്സിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഉദാഹരണത്തിന് BCOM അല്ലെങ്കിൽ BA, BSc, BBA, BCA അല്ലെങ്കിൽ BFAM, BTech ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ കഴിഞ്ഞവർക്ക്, എന്തിന് പോസ്റ്റ് ഗ്രാജുവേഷൻ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞവർക്കും മറ്റൊരു പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടി അപേക്ഷിക്കാനായിട്ട് കഴിയും. ഓർക്കുക, അമേരിക്കയിലെ ഈ STEM കോഴ്സുകൾക്ക്, STEM എന്ന് പറഞ്ഞാൽ STEM, സയൻസ് ടെക്നോളജി എൻജിനീയറിംഗ് മാത്സ്, ഈ മേഖലയിലുള്ള കോഴ്സുകൾക്കായിരിക്കും കൂടുതൽ അവസരങ്ങൾ. എന്ന് മാത്രമല്ല, ഈ 5 ഇയർ വിസ ലഭിക്കുക അങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്യുന്നവർക്കായിരിക്കും. ഓർക്കുക, ഞാൻ ഈ സൂചിപ്പിച്ച ഈ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ മാസ്റ്റേഴ്സ് PG പ്രോഗ്രാംസും ഈ STEM ഡെസിഗ്നേറ്റഡ് ആണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ MBA ഉൾപ്പെടെ ഏത് കോഴ്സ് ചെയ്താലും അതിനൊക്കെ ഈ 5 ഇയർ ഈ വിസ വാലിഡിറ്റി ലഭ്യമാകും. എല്ലാ ഡിഗ്രിക്കാർക്കും അവസരങ്ങളുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. ഈ BSc നേഴ്സിംഗ് കഴിഞ്ഞവർക്ക് ഹെൽത്ത് കെയർ അഡ്മിനിസ്ട്രേഷൻ, അതേപോലെ BSW കഴിഞ്ഞവർക്ക് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ PG പഠിക്കുവാനായിട്ട് കഴിയും. ഇനി നമുക്ക് ഈ യൂണിവേഴ്സിറ്റിയിലെ PG പഠനത്തിന് ഫീസ് എത്രയാകും എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കാം. PG കോഴ്സുകളുടെ ഫീസ് ഏതാണ്ട് ആകെ $19,500 മുതൽ $26,800 വരെ ആയിരിക്കും. അതായത് ഇന്ത്യൻ റുപ്പീസ് ഏകദേശം ഒരു 16 ലക്ഷം മുതൽ ഫീസ് ആരംഭിക്കുന്നു. ചില പ്രോഗ്രാംസിന് ഏതാണ്ട് 20-22 ലക്ഷം രൂപ വരെയൊക്കെ ഫീസ് വരും. അപ്പോഴും അറിയുക, ഈ കാനഡയിലും UK ഒക്കെ നിങ്ങൾ ഏത് കോഴ്സിനും ഒരു 20 ലക്ഷം രൂപ മുതൽ ഫീസ് നൽകുമ്പോൾ, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ 16 ലക്ഷം രൂപയ്ക്ക് പഠിക്കാൻ കഴിയുക എന്നുള്ളത്, അതും അമേരിക്കയിൽ പഠിക്കാൻ കഴിയുക എന്നുള്ളത് താരതമ്യേന കുറഞ്ഞ ഫീസാണ്. എന്ന് മാത്രമല്ല, ഈ കാനഡ അല്ല ഓസ്ട്രേലിയ അല്ലെ ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങളിലെ ഫീയുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്താൽ ഇത് വളരെ വളരെ കുറവായിരിക്കും എന്നും മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഞാൻ ഈ സൂചിപ്പിച്ച ഈ 16 ലക്ഷം അല്ലെങ്കിൽ 22 ലക്ഷം വരെയുള്ള ഫീസിൽ ആദ്യത്തെ ഇയറിൻ്റെ ഫീസ് ഏതാണ്ട് 10 ലക്ഷം രൂപ നിങ്ങൾ ആദ്യം പേ ചെയ്താൽ മതിയാകും. ബാക്കി പണം ഒരുപക്ഷെ നിങ്ങൾ USA ചെന്നിട്ട് പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ട് തന്നെ കണ്ടെത്താനും കഴിയും. അതുമാത്രവുമല്ല, യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നേടി വിസായും കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഫീസ് അടച്ചാൽ മതിയാകും. ഓർക്കുക, കാനഡയിലൊക്കെ നല്ല തോതിൽ വിസ റിജക്ഷൻ വരുമ്പോൾ ആദ്യം അടച്ച ഫീസ് തിരികെ ലഭിക്കുവാൻ കാലതാമസവും എക്സ്ചേഞ്ച് റേറ്റിൽ ലക്ഷങ്ങളും നഷ്ടപ്പെടുമ്പോൾ വിസയ്ക്ക് ശേഷം മാത്രം ഫീ നൽകിയാൽ മതി എന്നുള്ളത് ഒരു മികച്ച അവസരമാണ്, വളരെ ഉപകാരപ്രദവുമാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഈ അഡ്മിഷൻ സമയത്ത് ഒരു ഷോ മണി എന്ന നിലയിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു 25 ലക്ഷം രൂപ ബാങ്ക് ബാലൻസ് കാണിക്കേണ്ടി വരും എന്നുള്ള കാര്യം. ഇനി ഈ അഡ്മിഷൻ താല്പര്യപ്പെടുന്നവർ അതിനായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ റെഡിയാക്കണം എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കാം. ഒന്ന്, നിങ്ങളുടെ എല്ലാ സെമസ്റ്ററുകളുടെയും മാർക്ക് ലിസ്റ്റ്, ട്രാൻസ്ക്രിപ്റ്റ്, അതുകൂടാതെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. പഠനം കഴിഞ്ഞവരാണെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റോ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റോ നേടിയിരിക്കണം. 10th 12th ഒന്നും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അതേപോലെ 3 LOR, ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ, നിങ്ങളുടെ പ്രോസസ്സൊക്കെ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്ന 3 ലെറ്റർ ആവശ്യമായിട്ട് വരും. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് SOP, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പേർപ്പസ്, അല്ലെങ്കിൽ അതിനെ ഒരു പേഴ്സണൽ SA എന്ന് വിളിക്കാം. അപ്പോൾ 1-2 pages ഉള്ള മികച്ച രീതിയിൽ തയ്യാറാക്കിയ ഒരു SOP ആവശ്യമായിട്ട് വരും. അതേപോലെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, നിങ്ങളുടെ CV, റെസ്യൂമേ, ഇതൊക്കെ ആവശ്യമായിട്ട് വരും. അതോടൊപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഷോ മണി ആയിട്ട് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് കാണിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഓർക്കുക, അവിടെ ഒരു 3 മാസത്തെയോ 6 മാസത്തെയോ ഒന്നും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യമില്ല. ഈ $27,000 അതല്ലെങ്കിൽ ഒരു 25 ലക്ഷം ഇന്ത്യൻ റുപ്പീസ് ബാങ്ക് ബാലൻസ് കാണിക്കണം എന്ന് മാത്രം. ഇതുകൂടാതെ ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഇംഗ്ലീഷ് പ്രൊഫഷൻസി ടെസ്റ്റ് ഏതിൻ്റെയെങ്കിലും അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യുക. അപേക്ഷ ഒരു 30 ദിവസത്തിനകം, നിങ്ങൾ അർഹരാണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആക്സെപ്റ്റൻസ് ലെറ്റർ ലഭ്യമാകും. അതോടൊപ്പം US പഠിക്കുവാനായിട്ട് അനുമതി നൽകുന്ന
I-20 ഫോം I-20 ലഭ്യമാകും. ഈ ആക്സെപ്റ്റൻസ് ലെറ്ററും ഈ ഫോം I-20 ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വേണം നിങ്ങളെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാനായിട്ട്. ഈ വിസായ ഈ ഫോം I-20 ഇതിനൊക്കെ ആയിട്ട് $350 യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഓർക്കുക, വിസ ലഭിക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു പണച്ചെലവ് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടായിരിക്കത്തുള്ളൂ എന്നുള്ള കാര്യം. ഈ വിസ ഇൻ്റർവ്യൂ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ഈ US സ്റ്റുഡൻറ് വിസയായ F1 വിസയായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക. ഇനി നമുക്ക് അമേരിക്കയിലെ ഇൻടേക്കുകൾ എപ്പോഴൊക്കെയാണ് എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കാം. അമേരിക്കയിലേക്ക് മെയിനായിട്ട് 2 ഇൻടേക്കുകളാണുള്ളത്. ഒന്ന് ഫോള് ഇൻടേക്കാണ്. അതൊരു ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച് ഡിസംബർ വരെ നീളുന്നതാണെങ്കിൽ സ്പ്രിംഗ് ഇൻടേക്ക് ജനുവരി മുതൽ ഏപ്രിൽ വരെ നീണ്ടു നിൽക്കും. ഇതുകൂടാതെ ഒരു ചെറിയ ഇൻടേക്ക് സമ്മർ ഇൻടേക്ക് എന്ന നിലയിൽ മെയ് മാസത്തിലൊക്കെ നടക്കാറുമുണ്ട്. ഓർക്കുക, ഈ സമ്മർ ഇൻടേക്കിൽ ഈ MSW-ക്കാർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള MBA പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, അതല്ലെങ്കിൽ MBA ഇൻ ബിസിനസ് അനലിറ്റിക്സ്, അങ്ങനെയുള്ള കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ ഓപ്പൺ ആണ് എന്നുള്ള കാര്യം. എപ്പോഴും ഓർക്കുക, നിങ്ങൾ ഒരു ഇൻടേക്കിന് ഏതാണ്ട് ഒരു 3-4 മാസമെങ്കിലും മിനിമം മുൻകൂട്ടി തന്നെ അഡ്മിഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഈ വിസ സ്ലോട്ടൊക്കെ കിട്ടാനായിട്ട് അല്പം സമയമെടുത്തേക്കാം. ഈ വിസ ലഭിച്ചതിന് ശേഷം ആദ്യ വർഷത്തെ ഫീ അടച്ച് അഡ്മിഷൻ ഉറപ്പാക്കാം. നിങ്ങൾ US പറഞ്ഞതിന് ശേഷം അവിടെ ചെന്നാൽ എയർപോർട്ട് പിക്കപ്പ് പോലെയുള്ള സൗകര്യങ്ങൾ ആവശ്യമെങ്കിൽ യൂണിവേഴ്സിറ്റി തന്നെ അറേഞ്ച് ചെയ്യും. എന്ന് മാത്രവുമല്ല, ആദ്യത്തെ ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് താമസിക്കുവാനായിട്ട് അക്കോമഡേഷൻ അറേഞ്ച്മെൻറ്റ്സ് വരെ ചില കേസുകളിൽ യൂണിവേഴ്സിറ്റി അറേഞ്ച് ചെയ്യാറുണ്ട്. ഓർക്കുക, ഈ അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ നമുക്ക് തനിയെ ചെയ്യാൻ കഴിയുമെങ്കിലും അത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഒരു കൺസൾട്ടൻസിയുടെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൺസൾട്ടൻസികൾക്ക് പ്രത്യേകിച്ച് പണമൊന്നും നൽകേണ്ടതില്ല, കാരണം യൂണിവേഴ്സിറ്റി ആയിരിക്കും അവർക്ക് പേ ചെയ്യുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സഹായകരമായ ഒരു കൺസൾട്ടൻസിയും കൂടി ഞാൻ ഒന്ന് സൂചിപ്പിക്കാം. കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രിൻസ് കൺസൾട്ടൻസി സർവീസസ് എന്നുള്ളതാണ് ആ ഒരു കൺസൾട്ടൻസി. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോയിൽ നൽകുന്നു, അല്ലെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ നൽകുന്നു. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് നൽകുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ ഇവരുടെ ടീം നിങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഒരു അവസരത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ നൽകും എന്നാണ് അറിയിക്കുന്നത്. ഏതായാലും അമേരിക്കയിലെ ഒരു മികച്ച യൂണിവേഴ്സിറ്റിയിൽ വളരെ കുറഞ്ഞ ഫീസിൽ പഠിക്കുവാനായിട്ടുള്ള ഒരു അവസരം ഞാൻ കണ്ടെത്തിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ ഇൻഷുറൻസ് പോലെയുള്ള കൺസൾട്ടൻസികളുമായി ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ മുന്നോട്ടേക്ക് പോവുക. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടതിലുള്ള നന്ദി അറിയിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഈ സുന്ദര അവസരം അവർക്കും കൂടി ഷെയർ ചെയ്യാൻ മറക്കല്ല്. ഈ വീഡിയോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന അതുപോലെയുള്ള കരിയർ അറിവുകൾ അല്ലെങ്കിൽ തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഏറ്റവും ശുഭകരമായ ഒരു ഭാവി കരിയർ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.